എല്ലാവർക്കും എസ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതനുസരിച്ച് ഒരു വീഡിയോ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. പുള്ളിയുടെ സെയിൽ പോസ്റ്റാണത്. അത് ചങ്ങനാശ്ശേരി ഇരുപ്പയിലുള്ള ഷിജിൻ്റെ ബേഡ്സാണ് ഇത് മുഴുവൻ. അദ്ദേഹം കൂടെല്ലാം കാലിയാക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ബേഡ്സിനെല്ലാം അയച്ചു തന്നേക്കുന്നത്. ബേഡ്സിൻ്റെ വീഡിയോസ് അയച്ചു തന്നിരിക്കുന്നത്. അത് നമ്മൾ പോയി അവിടെ ഒന്നും കണ്ടിട്ടില്ല. നമ്മൾ അല്ല വീഡിയോ എടുത്തേക്കുന്നത്. അവർ സ്വന്തമായിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരികയായിരുന്നു. ചെറിയ ചെറിയ വീഡിയോസായിട്ട് എനിക്ക് അയച്ചു തരികയായിരുന്നു. അതെല്ലാം കൂടെ ഞാൻ ക്ലബ് ചെയ്ത് ചാനലിനകത്ത് ഇടുകയാണ്. അപ്പം ഞാൻ ഇന്ന് അവരുടെ ബേഡ്സുകളെല്ലാമാണ് കാണിക്കുന്നത്. കുറേ ഫാൻറ്റെയിൽസുകളുണ്ട്, അതിനകത്ത് കുറച്ച് മുഖിയുണ്ട്, കുറച്ച് ക്രോസ് ബേഡ്സുകളുണ്ട്. ഈ ബേഡ്സുകളൊക്കെയാണ് അവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നത്. അതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും വിലയ്ക്കകത്ത് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹമായിട്ട് സംസാരിക്കുക. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് അദ്ദേഹത്തിൻ്റെ നമ്പരും ഡീറ്റെയിൽസും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ബേഡ്സിൻ്റെയൊക്കെ വീഡിയോ കാണാം.